വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് തൊഴിൽ അന്വേഷകരിൽ നിന്നും പണം തട്ടിയെടുത്തതായി പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പണം തട്ടിയെടുത്തവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോട്ടയം പനമ്പാലത്ത് പ്രതിഷേധം. തൊടുപുഴ കരിങ്കുന്നം സ്വദേശി മനുമോൻ ജോസ്, പാലാ സ്വദേശി രാജേഷ് ഐ വി എന്നിവരാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. വിദേശത്ത് ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് വിവിധ ജില്ലകളിൽ നിന്നും തൊഴിലന്വേഷകരിൽ നിന്നും 3 കോടിയോളം രൂപ തട്ടിയെടുത്തതായി പരാതി. മൂവാറ്റുപുഴ പേഴേക്കാപ്പിള്ളി കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന AR കൺസൾട്ടൻസി എന്ന സ്ഥാപനത്തിന്റെ പേരിലാണ് തട്ടിപ്പ് നടന്നത്. 1 ലക്ഷം രൂപ മുതൽ 7 ലക്ഷം രൂപ വരെയാണ് ഇത്തരത്തിൽ തൊഴിലന്വേഷകരിൽ നിന്നും വാങ്ങിയിട്ടുള്ളത്. ഏകദേശം 3 കോടി രൂപയോളം തട്ടിപ്പ് നടത്തിയതായാണ് ഇതുവരെയുള്ള വിവരം. പാലാ സ്വദേശി രാജേഷിനെ മറ്റൊരു തട്ടിപ്പ് കേസിൽ പോലീസ് പിടികൂടിയപ്പോഴാണ് പണം നൽകിയവർക്ക് ഇയാൾ തട്ടിപ്പുകാരനാണെന്ന് വിവരം മനസ്സിലാകുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്നുള്ളവർ തട്ടിപ്പിനിരയായിട്ടുണ്ട്. ഇതേ തുടർന്ന് തട്ടിപ്പിനിരയായവർ ചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ചെയ്തു. തൊഴിലന്വേഷകരിൽ നിന്നും പണം വാങ്ങിയ ശേഷം സ്ഥാപനോടമകൾ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായി ഇവരെ തിരുവനന്തപുരത്തെ വൻകിട ഹോസ്പിറ്റലുകളിലാണ് എത്തിച്ചത്. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചതായി ഫോണിൽ സന്ദേശവും ലഭിച്ചിരുന്നു. ഇറ്റലി, കാനഡ, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളിൽ ജോലി തരപ്പെടുത്താമെന്ന് പറഞ്ഞാണ് പലരിൽ നിന്നും മനുമോനും രാജേഷും പണം ഈടാക്കിയത്. മനുമോൻ ജോസിന്റെ ബന്ധു പങ്കാളിയായ സ്ഥാപനത്തിന്റെ കോട്ടയം പനമ്പാലത്തിലുള്ള ശാഖയ്ക്ക് മുന്നിലായിരുന്നു ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മനോജ് ജോസിന്റെ ഇടപെടലുകളും തട്ടിപ്പുമായി തങ്ങളുടെ സ്ഥാപനത്തിന് ബന്ധമില്ലെന്ന് സ്ഥാപനോടമകൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. തട്ടിപ്പ് സംബന്ധിച്ച് കൂടുതൽ ആളുകളിലേക്ക് ജാഗ്രത പകരുന്നതിനാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചതെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. ഞങ്ങളെ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്നായി ഞങ്ങൾക്ക് വ്യക്തമായി അറിയാവുന്ന ഒരു ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ തന്നെ 100 ഓളം ആളുകൾ തട്ടിപ്പിനിരയായവരുണ്ട്. അതിലുപരിയായി ഇതുവരെ പരാതിയോ മറ്റു കാര്യങ്ങളുമായിട്ട് വരാത്തവരായി ഏകദേശം ഒരു 200-നൊക്കെ മേളിൽ ആളുകൾ ഈ തട്ടിപ്പിൽ പെട്ടിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് പാലാ സ്വദേശിയായിട്ടുള്ള രാജേഷ് ഐവിയും കരിങ്കുന്നം സ്വദേശിയായിട്ടുള്ള മനുമോൻ ജോസും. ഇവർ ഈ കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് എൻ്റെ വൈഫിനെ വിദേശത്തേക്ക് അയക്കാൻ വേണ്ടി 5 ലക്ഷം രൂപയാണ് ഞങ്ങൾ കൊടുത്തത്. അത് മനുമോൻ ജോസിൻ്റെ HDFC ബാങ്കിലെ അക്കൗണ്ടിലേക്കാണ് 5,23,60 രൂപ ഒരു ഞങ്ങൾ നമുക്ക് ട്രാൻസ്ഫർ ചെയ്തത്. അപ്പോൾ അതുപോലെ നിരവധിയായിട്ടുള്ള ആൾ അത് മനുമോൻ ജോസിന് കൊടുത്തത് രാജേഷിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. രാജേഷ് എന്ന് പറയുന്ന ആളാണ് പ്രധാന തട്ടിപ്പുകാരൻ. അയാളുടെ നിർദ്ദേശപ്രകാരമാണ് മനുമോൻ ജോസിന് കൊടുത്തത്. അപ്പോൾ ഇവർ ഈ 1 വർഷം ആകാൻ പോകുന്നത്. അപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഇവർ ആദ്യം PCC എടുപ്പിച്ചു, അതിനുശേഷം മെഡിക്കൽ എടുപ്പിച്ചു. മെഡിക്കൽ എടുപ്പിക്കാനൊക്കെ പോകുന്നതും PCC എടുക്കുന്നതൊക്കെ പോലീസ് സ്റ്റേഷനിൽ നമ്മളെ വിളിച്ചിട്ട് ഇവർ സംസാരിച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മളെ വിളിച്ച് നമ്മൾ PCC എടുക്കാൻ പോകുമ്പോൾ അവിടെ നിന്ന് വിളിച്ചിട്ട് പറയും നിങ്ങൾ വിദേശത്ത് പോകണോ? അതെ. അപ്പോൾ PCC നിങ്ങളുടെ ക്ലിയർ, നിങ്ങൾക്ക് കേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായി, അതുകൊണ്ട് നിങ്ങൾക്ക് PCC ആയിട്ടുണ്ടെന്ന് പറയും. അപ്പം നമ്മൾ വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ആഗ്രഹത്തിൽ നിന്നുകൊണ്ട് ഇവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുകയാണ്. പിന്നീട് മെഡിക്കലിന് വിടുകയാണ്. മെഡിക്കലിന് വിട്ടിട്ടുള്ളത് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന വൻകിട ഹോസ്പിറ്റലുകളാണ്. 1 അൽ ആരിഫ എന്ന് പറയുന്ന സ്ഥാപനം, അമ്പലത്തറയിലുള്ള അൽ ആരിഫ. 2 ഡോക്ടർമാരാൽ മാത്രം നടത്തപ്പെടുന്ന DDRC, തിരുവനന്തപുരം ഉള്ളൂരുള്ള DDRCയിലൊക്കെയാണ് ഈ തട്ടിപ്പിനിരയായിട്ടുള്ള ആളുകൾ കൂടുതൽ. അപ്പോൾ ഇവർ അതിനുശേഷം കാനഡയിലേക്കാണ് എൻ്റെ വൈഫിനെ വിടാവുന്നത്. കാനഡയിലെ ഒരു സ്പെക്ട്രം എന്ന് പറയുന്ന ഒരു തൊഴിൽ ഏജൻസി ആയിട്ടുള്ള ലേബേഴ്സിന് സപ്ലൈ ചെയ്യുന്ന ഒരു ഏജൻസിയുടെ വ്യാജ വർക്ക് പെർമിറ്റ് വരെ ഞങ്ങൾക്ക് അയച്ചു. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വിവിധ ജില്ലകളിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു വരികയാണ്. പ്രതികളായ മനുമോൻ ജോസ്, രാജേഷ് TV എന്നിവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഇവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടി തട്ടിപ്പിനിരയായവർക്ക് പണം നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടുള്ളതായും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ അറിയിച്ചു. പ്രതിഷേധ പരിപാടി ബാബു മഞ്ഞള്ളൂർ ഉദ്ഘാടനം ചെയ്തു. ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ഡേവിസ് ജോർജ്, കൺവീനർ PP അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ഐ4 ന്യൂസ്, ഏറ്റുമാനൂർ.